അസ്സലാമലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടോ. അപ്പം ഞാൻ പതിവ് പോലെ ഇന്നും ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ബട്ടർ ചിക്കനാണ്. ഇവിടെ മോൻ കുറേ ദിവസമായി, അവർക്കിപ്പോൾ വെക്കേഷനായി. ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ തീർന്നു, നെക്സ്റ്റ് ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കുറേ ആയി പറയണ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. തിരക്കുള്ള ഡേയ്സിലൊന്നും വേണ്ട, വീക്കെൻഡ്സിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഡിന്നറിൻ്റെ ഒപ്പം ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം സ്പൈസസ് ഒന്നുമില്ല, നോർമൽ എരിവൊക്കെ ആണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലോട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് പ്രത്യേകം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ഇതുപോലെ റെസിപ്പീസോ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. നോർമലി റെസ്റ്റോറൻറ്റ്സിലൊക്കെ നമ്മുടെ ബ്രസ്റ്റ് പീസ് മാത്രമേ എടുക്കുള്ളൂ. ഞാനിവിടെ അതല്ല, എല്ലോട് കൂടി എല്ലാ പീസസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മാരിനേഷന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു 1.5 സ്പൂണോളം, സ്പൂണല്ല ടേബിൾ സ്പൂണാണ് കേട്ടോ, 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറും നോർമൽ എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. അത് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർമലി നമുക്കറിയാലോ, ബട്ടർ ചിക്കൻ ആകുമ്പോൾ അത്യാവശ്യം കളർ വേണം. അപ്പം നമ്മൾ ഇതെടുക്കുമ്പോൾ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ക്വാണ്ടിറ്റി ഇത്തിരി കൂടുതൽ എടുത്തിട്ട് എരിവുള്ള മുളക് പൊടി കുറച്ചെടുക്കാം. നമുക്കറിയാലോ, ഇതിൻ്റെ കളറ് നമ്മൾ വേറെ ആഡ് ചെയ്യുമ്പോൾ അത് ഞാൻ ആർക്കും പ്രിഫർ ചെയ്യില്ല. അതത്ര കുട്ടികൾക്ക് നല്ലതല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ ഇവിടെ നല്ലപോലെ മസാലയൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയുടെയോ മല്ലിപ്പൊടിയുടെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് സാധാ മുളക് പൊടിയും അതുപോലെ ഗരം മസാലയും മാത്രം മതി. ഇനി നമുക്ക് അതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ള ബട്ടർ മസാല നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബട്ടർ മസാല നമുക്ക് 3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം. അപ്പോൾ നമ്മളൊരു നല്ലപോലെ ഉണങ്ങിയ ഒരു പാത്രത്തിൽ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ 3 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് കോമൺ ആയിട്ടുള്ള ബട്ടർ മസാലയാണ്. ഇത് നമുക്ക് എന്തിൻ്റെ ഒപ്പം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ബട്ടർ മസാല തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബട്ടറാണ്. ഇവിടെ ഞാൻ അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്. പാനൊക്കെ നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 50 ഗ്രാം ബട്ടർ ചേർക്കുന്നുണ്ട്. നമ്മുടെ ബട്ടറൊക്കെ നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ബട്ടർ ചൂടായതിൻ്റെ. ഇനി ഇതിലേക്ക് ഞാനൊരു 2 മീഡിയം സൈസ് ഓണിയൻ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ വളരെ നൈസായിട്ടൊന്നും അരിയണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് നോർമൽ കട്ടിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനിയിപ്പോൾ ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ നമുക്കൊരിത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് സവാള വഴന്ന് വരാനായിട്ട്. സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു 1.5 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിയത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി അത്യാവശ്യം ഈ രീതിയിൽ വഴന്നു വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് നമ്മൾ അത്യാവശ്യം ചേർക്കണം കേട്ടോ. ഞാനിവിടെ ഒരു മുഴുവനുള്ള പീസ് ഒരു 17 എണ്ണം ചേർത്തിട്ടുണ്ട്. അത് 2 ആക്കി പൊളിച്ചിട്ട് ചേർത്തേക്കണം. നമ്മൾ കാഷ്യൂ നട്ട്സ് അത്യാവശ്യം ചേർക്കണം എന്ന് പറയുന്നത് നമ്മളുടെ ആ ബട്ടർ ചിക്കൻ അത്യാവശ്യം നല്ല സ്മൂത്തി ആയിട്ട് നമുക്ക് കിട്ടണം. ആ ഗ്രേവി നല്ല സ്മൂത്തായിട്ട് കിട്ടണം. അപ്പോൾ അതിനാണ് നമ്മൾ അത്യാവശ്യം നട്ട്സ് ചേർക്കണം എന്ന് പറയണത്. ഇനി ഈ നട്ട്സും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇവിടെ ഞാൻ 2 മീഡിയം സൈസ്, അത്യാവശ്യം അത്ര ചെറുതല്ല, ഒരു മീഡിയം സൈസ് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി നമുക്കൊന്ന് വഴരാനായിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ആ തക്കാളിയും സവാളയൊക്കെ കൂടെ മിക്സായിട്ട് അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മൾ ഈ മൂടി ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം. ഈ ടൈമിൽ നമ്മളൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാവൂ.
ഗ്രേവിയൊക്കെ അത്യാവശ്യം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരി ചില്ലിയും നോർമൽ എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. ഇനി നമുക്കിത് പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂണോളം ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം കുറച്ചിടാം കേട്ടോ, മസാല പെട്ടെന്ന് കരിഞ്ഞു പോകണ്ട. അപ്പോൾ നോർമൽ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക, പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. മസാല നല്ലപോലെ മൂത്ത് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ചാറിയ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ചെറു ചൂടോടുകൂടി ഒഴിച്ചാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് നല്ലപോലെ വേവണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മൾ മൂടി ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഗ്രേവിയൊക്കെ നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാനുള്ളതാണ്. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നോർമൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഈ ബട്ടർ ചിക്കനുള്ള ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യാം കേട്ടോ, ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യരുത്. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഗ്രേവിയിൽ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ജ്യൂസി ഒരു ടെക്സ്ചർ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇത് നല്ല ജ്യൂസി ടെക്സ്ചറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബട്ടർ മസാല നല്ലപോലെ ചൂടാറി നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് നല്ലപോലെ ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഞാൻ ഈ ഗ്രേവി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡ് അത്യാവശ്യം നോർമൽ രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ്റെ 2 സൈഡും ആവശ്യത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇതെല്ലാം കോരിയെടുക്കണം. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടർ മസാലയുടെ ഗ്രേവി ഇവിടെ ഞാൻ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം. രണ്ടാമത് നമ്മൾ ഫ്രൈ ചെയ്യാനിട്ട ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും നമുക്കൊന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ 1 കിലോ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ചിക്കൻ എടുത്തേക്കണേ. അപ്പോൾ ആ 1 കിലോ ചിക്കൻ ഫുൾ ഞാനിവിടെ ഇതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്ത ബട്ടർ മസാല ഞാൻ നല്ലപോലെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബട്ടർ മസാല ഉണ്ടാക്കിയ ആ സെയിം പാൻ തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വെച്ച ആ ഒരു പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. 10 മിനിറ്റ്സ് ഒക്കെ നല്ല പോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഗ്രേവി നല്ല പോലെ ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്നും കൂടി ഒരു 10 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഈ മസാലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കാനായിട്ട്. ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ചുകൂടെ ബട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഷുഗറും കൂടി ഞാനൊരു 1/4 സ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മസ്റ്റാണ് കേട്ടോ, ബട്ടർ ചിക്കനിൽ നമ്മൾ ഷുഗർ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു 1/4 സ്പൂണോളം ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുകൂടെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത്യാവശ്യം നല്ല രീതിയിൽ തിളയ്ക്കണം. ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി ബട്ടർ ചിക്കൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തേക്കുന്നത് അൽമറയുടെ ഫ്രഷ് ക്രീമാണ്. ഇത് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രഷ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ക്രീം ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഭയങ്കരമായിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ചൂടായി മുകളിൽ കൂടെ ആവി വന്ന ഒരു പരുവാകുമ്പോൾ നമ്മൾ ഈ ഗ്രേവി ഓഫ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ് കസ്തൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ബട്ടർ ചിക്കൻ റെസിപ്പി ട്രൈ ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ ഇത് യൂസ് ചെയ്യണം കേട്ടോ. ആ ഒരു ബട്ടർ ചിക്കൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ഫ്ലേവറാണ് കസ്തൂരി മേത്തി ഇടുമ്പോൾ. അപ്പോൾ ഒരു 2 പിഞ്ച് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് കസ്തൂരി മേത്തി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള കുറച്ച് ബട്ടറും കൂടി ഞാൻ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ക്രീം നമുക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും നമ്മൾ ഉണ്ടാക്കി പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്യണ പോലെയൊക്കെ സെർവ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ടൈം ഇൻഷാ അല്ലാഹ് നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.